ഡോക്ടർ ഒരു ചെറിയ ജലദോഷം വന്നാണ്. 2 ദിവസം കൊണ്ട് ജലദോഷമൊക്കെ പോയി. ഒറ്റ ദിവസം പനിച്ചു, തൊണ്ടവേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും പക്ഷേ ഇങ്ങനെ ചെറിയ ചുമ, ഒരുമാതിരി ഒരു വരണ്ട ചുമ എന്നൊക്കെ പറയത്തില്ല, ഭയങ്കര കഫമായിട്ടൊന്നും വരുന്നില്ല, പക്ഷെ അതിങ്ങനെ നിൽക്കുകയാണ്. എത്ര നാളായിക്കാണ് ഈ ചുമ തുടങ്ങിയിട്ട്? ഒരു 3 ആഴ്ച മുമ്പാണ് ഇങ്ങനെ പനിയും ജലദോഷമൊക്കെ കൂടെ വന്നത്. 2 ദിവസത്തേക്ക് നിന്നുള്ളൂ. അതിനുശേഷം നല്ല ചുമ മാത്രമേ ഇങ്ങനെ രാവിലെ കൂടെ മൂക്കൊലിപ്പ് തൊണ്ടവേദന 2 ദിവസത്തേക്ക് ആ സമയത്ത് മാത്രം ഒരു 1-2 ദിവസത്തേക്ക് മാത്രം ഉണ്ടായിരുന്നു. 1-2 ദിവസം പനി ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. അതിനുശേഷം ചുമ. ഇപ്പോൾ വളരെ സാധാരണമായി ഒരുപാട് രോഗികൾ ഞങ്ങളെപ്പോലുള്ള പൾമണോളജിസ്റ്റുകളെ സമീപിക്കാറുണ്ട്. അതെ, ഓഫീസിലൊക്കെ ആണെങ്കിൽ മൊത്തം എല്ലാവർക്കും ചുമയും പനിയാണ്. ഏറ്റവും ഒടുവിൽ എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വൈറൽ ഇൻഫെക്ഷൻ വരുന്നു, അത് നമ്മുടെ ശരീരത്തിൽ ഒരു ഇൻഫ്ലമേറ്ററി റെസ്പോൺസിനെ ട്രിഗർ ചെയ്യുന്നു. അതിനുശേഷം ഇങ്ങനെ ചുമ വന്നുകൊണ്ടേയിരിക്കുന്നു. അതിനെ നമ്മൾ പോസ്റ്റ് വൈറൽ കഫ് എന്ന് പറയും. 80% ആൾക്കാർക്ക് ഇതൊരു മൂക്കൊലിപ്പും തൊണ്ടവേദനയായിട്ട് നിൽക്കും. പക്ഷേ അതിന് ഒരുപാട് ആൾക്കാർക്ക് ഇത് ചുമയായിട്ട് പ്രോസസ് ചെയ്യും. അല്ലെങ്കിൽ പോസ്റ്റ് കോവിഡ് എന്ന ഒരു കാലത്ത് വളരെ ഫേമസ് ആയിരുന്ന പോലെ പോസ്റ്റ് വൈറൽ സിൻഡ്രോം ആണ്. ഇത് എങ്ങനെയാണ് ഇത് വരുന്നത്? എങ്ങനെയാണ്? പലപ്പോഴും ഈ പോസ്റ്റ് വൈറൽ ചുമ എന്ന് പറയുന്നത് നമ്മൾ വേറെ പല അസുഖങ്ങളും ഉള്ളിലുള്ളത് പുറത്തു വരുന്നതാവാം. പ്രധാനമായിട്ടുള്ളത് ആസ്മ രോഗമാണ്. ഇപ്പോൾ ഒരു ആസ്മയുടെ ഒരു ട്രിഗറിങ് ഫാക്ടറാണ് ഈ ഇൻഫെക്ഷൻ, വൈറൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആസ്മ ഈ വൈറൽ ഇൻഫെക്ഷൻ ആസ്മയെ ട്രിഗർ ചെയ്യുന്നു. അതിനുശേഷം ആസ്മയുടെ ബുദ്ധിമുട്ടുകൾ വരാം. അതായിരിക്കും ഈ ചുമയായിട്ടും ശ്വാസം മുട്ടലായിട്ടും വരുന്നത്. അതുകൂടാതെ ഈ ആസ്മ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലെല്ലാം ശ്വാസം മുട്ടൽ മാത്രമാണ്. അതേസമയം ചുമ മാത്രമായിട്ടുള്ള ആസ്മയും ഉണ്ട്. കഫ് വേരിയൻ്റ് ആസ്മ എന്ന് പറയും. ഇതുകൂടാതെ ഈ പോസ്റ്റ് വൈറൽ സൈനസൈറ്റിസ് പെർസിസ്റ്റ് ചെയ്ത് നിന്നിട്ട് നമ്മുടെ ഈ സൈനസുകളിൽ നിന്നൊക്കെയുള്ള കഫം നമ്മുടെ തൊണ്ടിലേക്ക് ഇറ്റിറ്റ് വീഴും. അങ്ങനെ പോസ്റ്റ് നേസൽ ട്രിപ്പ് എന്ന് പറയും. അത് കാരണം ചുമ വരാം. അതുകൂടാതെ ഈ വൈറൽ ഇൻഫെക്ഷൻ കാരണം നമുക്ക് ഗ്യാസ്ട്രൈറ്റിക് ടെൻഡൻസികൾ വന്നിട്ട് ഗ്യാസ്ട്രൈറ്റിസ് കാരണം റിഫ്ലക്സ് റിലേറ്റഡ് ചുമയുണ്ടാവാം. അങ്ങനെ മറ്റ് അനേകം കാരണങ്ങൾ ഇതിന് പറയാം. പക്ഷെ വളരെ സാധാരണമായി ഉണ്ടാകുന്നത് ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ഒളിഞ്ഞു കിടക്കുന്ന അലർജി പുറത്തു വരുന്നതാവാം. ഈ വൈറ്റ് ലങ് സിൻഡ്രോമോ അങ്ങനെ ഒരു പുതിയ പേരിലൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. അത് വല്ലതും ഇതുമായി റിലേറ്റഡ് ആണോ? ആക്ച്വലി ഈ വൈറ്റ് ലങ് സിൻഡ്രോം ഇപ്പോൾ ചൈനയിൽ നവംബർ മാസത്തിൽ കണ്ടു തുടങ്ങിയ, ഒരുപാട് കുട്ടികളിൽ വന്നു തുടങ്ങിയ ഒരു പ്രശ്നമായിട്ടാണ് കരുതപ്പെടുന്നത്. വൈറ്റ് ലങ് സിൻഡ്രോം അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു കൃത്യമായ വൈറസിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ നെഞ്ചിൻ്റെ എക്സ്റേ എടുക്കുമ്പോഴേക്ക് അതിൽ വെള്ളപ്പാടുകൾ നല്ലപോലെ കാണാൻ സാധിക്കും. ഇപ്പോൾ അത് ഒരു പക്ഷേ നമ്മുടെ എല്ലാ വൈറസ് ഇൻഫെക്ഷൻ വരുമ്പോഴും അത് കൂടി പോകുമ്പോൾ, ഒരു സിവിയർ വൈറൽ ഇൻഫെക്ഷൻ വരുമ്പോൾ, ഒരു വൈറൽ ന്യൂമോണിയയിലേക്ക് എത്തുമ്പോൾ എല്ലാ ആൾക്കാരിലും ഇതുപോലെ ലങ്സിൽ പാടുകൾ വരികയും അതിൽ മിക്ക ആൾക്കാർക്കും ആൻറ്റിവൈറൽ മെഡിസിൻസും അല്ലെങ്കിൽ അതുപോലുള്ള മരുന്നുകളൊക്കെ നൽകി അതിനെ ശുശ്രൂഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ ഇതുണ്ടാവാം. ഇത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ പലതരം വൈറസുകളുണ്ട്. അതിൽ ഏതെങ്കിലും കുറേ വൈറസുകൾ ഇതേ രീതിയിലുള്ള എക്സ്റേ പാടുകൾ ഉണ്ടാക്കുന്നുണ്ടാവാം. ഇതിന് മരുന്ന് മേടിക്കണോ? അതോ ഇപ്പം എപ്പോഴും നമ്മളിപ്പോൾ ഇങ്ങനെ ആൻറ്റിബയോട്ടിക് കഴിക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അങ്ങനെയുണ്ടോ? അതോ ഇത് സ്വാഭാവികമായിട്ട് തന്നെ കുറച്ച് ദിവസം കൊണ്ടങ്ങ് മാറുമോ? ജസ്റ്റിനെ ഇത് പറഞ്ഞത് നന്നായി. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഈ ചുമ എന്ന് പറയുന്നത് ഒരു ഇൻഫെക്ഷനാണ്. അതിൻ്റെ പ്രതിരോധം അല്ലെങ്കിൽ അതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്കാണ്. നേരെ ചെല്ലുന്നു, ഒരു ആൻറ്റിബയോട്ടിക് വാങ്ങിക്കുന്നു, കഴിക്കുന്നു. അതിൻ്റെ ഗുണം കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ നാച്ചുറൽ ആ വൈറസിൻ്റെ നാച്ചുറൽ ഹിസ്റ്ററി, ഒരു ഹീലിംഗ് ഹിസ്റ്ററി കൊണ്ടാവാം അതിന് അസുഖം മാറും. നമ്മളെല്ലാം ചിന്തിക്കുന്നു ആ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടാണ് കുറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന ചുമകളിൽ 90% ചുമയ്ക്കും ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമില്ല. കാര്യം ഇതെല്ലാം ഉണ്ടാകുന്നത് ഒരു പക്ഷേ വൈറൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ സൈനസൈറ്റിസോ ഗ്യാസ്ട്രൈറ്റിസോ കൊണ്ടൊക്കെ ആവാം. അതിലൊരു 10% ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ നോമാർ നിമോണിയ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി അക്വയർഡ് നിമോണിയ പോലുള്ള കണ്ടീഷനുകളിൽ മാത്രം, അല്ലെങ്കിൽ നല്ല ബാക്ടീരിയൽ സൈനസൈറ്റിസിൽ മാത്രമേ ആൻറ്റിബയോട്ടിക്കിന് ഉപയോഗമുള്ളൂ. പക്ഷേ നമ്മൾ മനസ്സിൽ തെറ്റിദ്ധരിച്ച് പലപ്പോഴും ആൻറ്റിബയോട്ടിക് ഒരുപാട് ശരിയാവും. ഡോക്ടർ ആൻറ്റിബയോട്ടിക് പല രോഗികളും വരുന്നത് ഡോക്ടർ ആൻറ്റിബയോട്ടിക് എഴുതിത്താ, ഒരു 50 രൂപയുടെ ആൻറ്റിബയോട്ടിക് കൊണ്ട് മാറാവുന്ന അസുഖങ്ങൾ നാളെ നമ്മുടെ വരും തലമുറയ്ക്ക് ചിലപ്പോൾ 1000-10,000 രൂപയുള്ള ആൻറ്റിബയോട്ടിക് എടുത്താലേ കുറയത്തുള്ളൂ. അപ്പോൾ പ്രധാനമായും നമ്മൾ ഒരു 2 ആഴ്ചയിൽ കൂടി നിൽക്കുന്ന, ഒരാഴ്ച അല്ലെങ്കിൽ 2 ആഴ്ചയോട് കൂടി നിൽക്കുന്ന ചുമയും ബുദ്ധിമുട്ടുകളും ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കണം. വൈറൽ ഇൻഫെക്ഷൻ വന്ന ശേഷം വന്നതാണോ ഇത്, അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഇതിനുണ്ടോ? നമ്മളിപ്പോൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാനിടയുണ്ട്. ചിലപ്പോൾ ഒരു സ്ട്രെസ് കഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്ന ആസ്മ കാരണം വരുന്ന ചുമയാവാം. അപ്പം എന്താണെന്നുള്ളത് കൃത്യമായി നമ്മൾ രോഗനിർണയം നടത്തി അതിനു വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതിൽ പലപ്പോഴും ഈ ബ്രോങ്കൈറ്റിസ് കഫ് അല്ലെങ്കിൽ ഒരു ആസ്മാറ്റിക് കഫിലോട്ട് പോവുകയാണെങ്കിൽ ഇൻഹേലറുകൾ പോലുള്ള മരുന്നുകൾ എടുക്കണം. ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ കാണുന്ന പോലത്തെ ഒരുപാട് സൈഡ് എഫക്റ്റ് ഒന്നും നമ്മൾ ഈ ഇൻഹേലറുകൾ ഉപയോഗിക്കുമ്പോൾ വരുന്നില്ല. അത് ഇൻഹേലർ ഉപയോഗിക്കേണ്ട രോഗമാണ് ഇതെങ്കിൽ തീർച്ചയായും അത് ഉപയോഗിക്കണം.
എങ്കിൽ മാത്രമേ അസുഖം കുറയത്തുള്ളൂ. കാര്യം ഇത് അല്ലെങ്കിൽ കൂടി വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശ്വാസകോശ ആരോഗ്യത്തെ ബാധിക്കും. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കൂടി നിൽക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഈ വൈറൽ പനികളിലൊപ്പം തന്നെ ഈ വായു മലിനീകരണവും ഒക്കെയാണ്. അത് ഇൻഡോർ എയർ പൊല്യൂഷനും ഉണ്ട്, ഔട്ട്ഡോർ എയർ പൊല്യൂഷനും ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യണം. പൊടിയൊക്കെ ഒരു കാരണമാണ്. ചിലപ്പോൾ ഈ ഫാനൊക്കെ ഇടുമ്പം ചിലപ്പം പെട്ടെന്നൊരു ചെറിയ ബുദ്ധിമുട്ട്. തീർച്ചയായും നമ്മുടെ ഇൻഡോർ എയർ പൊല്യൂഷൻ മാക്സിമം കുറയ്ക്കും. അതുപോലെ തന്നെ പ്രധാനമായിട്ടും നമ്മുടെ ഈ വീട്ടിലെ കർട്ടന്, മാറ്റ്, ചവിട്ടികൾ, അങ്ങനെ പൊടി പിടിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളും ക്ലീൻ ആക്കി ഇടണം. നമ്മൾ മറന്നു പോകുന്ന സ്ഥലങ്ങളുണ്ട്. ഈ ഫാൻ്റെ മുകൾ വശം, വാർഡ്രോബിൻ്റെ മുകൾ വശം, ടി വിയുടെ ബാക്ക് വശം, അങ്ങനെ ഇവിടെ ഇരിക്കുന്ന പൊടികളെല്ലാം നമ്മൾ ക്ലീൻ ആക്കി ഇട്ടേക്കണം. ഇത് നമ്മളിപ്പോൾ എല്ലാ ഫർണിച്ചറുകളും കുഷൻ ചെയറുകളാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ റെഗുലർലി വാക്വം ചെയ്ത്, അല്ലെങ്കിൽ ഈ ഹൗസ് ഡസ്റ്റ് മൈറ്റുകൾ അതിലിരുന്ന് പ്രശ്നം ഉണ്ടാകും. പിന്നെ പലപ്പോഴും നമ്മൾ ഈ വളർത്തുമൃഗങ്ങൾ, പ്രത്യേകിച്ച് പട്ടി പൂച്ച, ഒരുപാട് പൂടകളുള്ള പട്ടിയും പൂച്ച, പെർഷ്യൻ കാറ്റൊക്കെ ഒരുപാട് നമ്മുടെ വീടുകളിലാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഈ ഫർ നമ്മുടെ വീട്ടിൽ വീണ് കിടന്ന് അത് നമ്മൾ ശ്വസിച്ച് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കാം. അങ്ങനെ മാക്സിമം ഇങ്ങനെ ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് നമ്മൾ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളത് ഒരു പ്രധാന കാര്യം. അതിനൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ വാക്സിനേഷൻ എന്നുള്ളത്. ഒരുപക്ഷെ ജസ്റ്റിനെ ചിന്തിക്കുന്നുണ്ടാണ്, ഡോക്ടർ വാക്സിനേഷൻ ഈ കുട്ടികൾക്ക് മാത്രമാണോ വാക്സിൻ എന്നൊരു പക്ഷേ ചിന്തിക്കണം. അല്ല, മുതിർന്നവർക്ക് വേണ്ടിയുള്ള വാക്സിനുകളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഇൻഫ്ലുവൻസ വൈറസിനെതിരെയുള്ള ഫ്ലൂ വാക്സിൻ 50 വയസ്സിന് മുകളിലുള്ള എല്ലാവരും എടുത്തിരിക്കണം. 50 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ നമ്മൾക്ക് ആസ്മ രോഗങ്ങളുള്ളവർ, ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, ഹാർട്ട് ഡിസീസ്, വൃക്ക രോഗം, അങ്ങനെ കോമോബിഡിറ്റീസ് ഉള്ള എല്ലാ ആൾക്കാരും ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്തിരിക്കണം. പ്രധാനപ്പെട്ട വാക്സിനുകളെല്ലാം അഡൽട്ട് ഏജിൽ എടുക്കേണ്ട വാക്സിനുകളെല്ലാം റെഗുലറായിട്ട് എടുക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നിങ്ങളൊരു ഡോക്ടറെ കാണുമ്പോൾ, ഡോക്ടറെ അഡൽട്ട് വാക്സിനേഷൻ ഉണ്ടല്ലോ, ഞാൻ ഏതൊക്കെ വാക്സിൻ എടുക്കാൻ യോഗ്യനാണ് എന്ന് ചോദിച്ച് നിങ്ങൾ വാക്സിനേഷൻ എടുക്കാൻ ശ്രമിക്കുക. ഞാൻ എല്ലാ വർഷവും ഫ്ലൂ വാക്സിനേഷൻ എടുക്കും. ഞാൻ മാത്രമല്ല, എൻ്റെ ഫാമിലി മൊത്തം, എൻ്റെ മക്കളെയും എൻ്റെ അച്ഛനമ്മയും എല്ലാവരെയും ഞാൻ വാക്സിനേഷൻ എടുപ്പിക്കും. എൻ്റെ രോഗികളോടെല്ലാം ഞാൻ പറയും വാക്സിനേഷൻ എടുക്കണം. മിക്കവരും എടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരിൽ ഗുണം കാണുന്നുമുണ്ട്. എനിക്ക് ഈ ചുമ ഇടയ്ക്കിടയ്ക്ക് ചുമ വരുന്നുണ്ട്. ഇത് ഈ 100 days കഫ് എന്നൊക്കെ പറയാറുണ്ട്. അത് എങ്ങനെയാ? അത് 100 ദിവസം ഇങ്ങനെ ചവിട്ടോണ്ടിരിക്കുമോ? ജസ്റ്റിനെ നമ്മൾ ഈ ഒരു സംസാരത്തിന് ശേഷം തീർച്ചയായും ഒരു എക്സ്റേയും നമുക്ക് സ്പൈറോമെട്രിയൊക്കെ എടുത്ത് നോക്കണം. ഈ 100 days കഫിനെ പറ്റി പറഞ്ഞപ്പോൾ അത് ഈ പെട്രോസിസ് കഫാണ്, വൂപ്പിംഗ് കഫാണ്. അത് കോമൺ അല്ല, എങ്കിലും ഒരുപാട് പേരിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളത് കണ്ടുപിടിക്കാൻ, ആ പെട്രോസിസ് ആണ് ഇത് ഉണ്ടാക്കുന്നത് കണ്ടുപിടിക്കാൻ അല്പം പാടാണ്. നമുക്ക് അതിനുവേണ്ടിയുള്ള ടെസ്റ്റുകൾ സുലഭമായി അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നമ്മൾ എല്ലാ വർഷവും ഈ TDAP, എല്ലാ വർഷമല്ല, നമ്മൾ അതിൻ്റെ കോഴ്സ് അനുസരിച്ച് 10 വർഷത്തിലൊരിക്കൽ ബൂസ്റ്റർ ഡോസ് എടുത്തെടുത്ത് പോകണം. ഈ നമ്മുടെ ടെറ്റനസ്, ഡിഫ്തീരിയ, പെട്രോസിസ് എന്ന് പറഞ്ഞ വാക്സിനേഷൻ ഉണ്ട്, കുട്ടിക്കാലത്ത് കൊടുക്കുന്നതാണ്. അത് 10 വർഷത്തിലൊരിക്കൽ ബൂസ്റ്റർ എടുത്ത് പോകുന്നത് വളരെ നല്ലതാണ്. അതൊരു അഡൽട്ട് വാക്സിനേഷനാണ്. അത് എടുക്കാൻ ശീലിക്കുക. പിന്നെ പ്രധാനമായും നമ്മൾ ഈ കോവിഡ് കാലത്ത് ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മൾ ഓർത്തെടുത്ത് ചെയ്യുക. അസുഖം വരാതെ നോക്കുക, നമുക്ക് പനി ഉള്ളിടത്ത് പോകാതിരിക്കുക, പനിയുള്ളവരാണെന്നുണ്ടെങ്കിൽ മാസ്ക് ധരിക്കുക, ആൾക്കൂട്ടങ്ങളുടെ ഇടയിലോട്ട് പോകുന്നത് ഒഴിവാക്കുക, റിവേഴ്സ് ഐസൊലേഷൻ ചെയ്യുക. പിന്നെ നമുക്ക് അസുഖം വന്നുവെങ്കിൽ അത് മാറാതെ നിൽക്കുന്നു, ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, പിന്നെ ഹോം റെമഡീസൊക്കെ ചെയ്യാം. ആവി പിടിക്കുകയും നമ്മുടെ സോൾട്ട് വാട്ടർ ഗാർഗിളൊക്കെ ചെയ്യാം. അതിനൊപ്പം ഇത് മാറാതെ നിൽക്കുകയാണെങ്കിൽ ഒരു വൈദ്യ സഹായം സ്വീകരിച്ച് എക്സ്റേ, സ്പൈറോമെട്രി, ആവശ്യമായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് എന്തെങ്കിലും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉള്ളതാണോ എന്ന് കണ്ടുപിടിക്കുക. ഡോക്ടറെ കാണിച്ച് മരുന്നുകൾ കഴിക്കുക. ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾ മാസ്ക് വയ്ക്കുക. അതൊരു പ്രധാന കാര്യമാണ്. അസുഖമുള്ളപ്പോൾ നമ്മുടെ വർക്ക് സൈറ്റിൽ പോകാതിരിക്കുക എന്നുള്ളത് ഒരു പ്രധാന കാര്യം. മാസ്ക് ഉപേക്ഷിച്ചതുകൊണ്ടാണ് എനിക്ക് കിട്ടിയതെന്ന് തോന്നുന്നു. മാസ്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് അത്രത്തോളം പ്രശ്നങ്ങൾ ഇല്ലായിരുന്നു. എന്തായാലും ഞാൻ ഡോക്ടറുടെ അടുത്ത് നിന്ന് എന്താണെന്ന് അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നുണ്ട് അസുഖമെങ്കിൽ അതനുസരിച്ച് ഡോക്ടറെ കണ്ട് ചികിത്സിക്കണം എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. ജസ്റ്റിന തോമസ്, മനോരമ ന്യൂസ്, തിരുവനന്തപുരം.